ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മളിന്ന് പോകുന്നത് ഒരു തോട്ടിലേക്കാണ്. ദാ ഈ കാണുന്ന റോഡിലൂടെ നേരെ പോകുന്നത് തോട്ടിലേക്കാണ്. ഈ ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലും റബ്ബറും തോട്ടമൊക്കെ ഉണ്ട്. ഇതാണ് തോട്. ഈ ഒരു തോടുള്ളത് മയിലാടുപാറ എന്ന സ്ഥലത്താണ്. പണ്ട് കാലത്ത് വെള്ളത്തിന് ക്ഷാമം വന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അന്നൊക്കെ ആളുകൾ ഏറ്റവും കൂടുതൽ തുണി കഴുകാനും കുളിക്കാനും അതുപോലെ മൃഗങ്ങളെ കുളിപ്പിക്കാനും ഒക്കെ വന്നിരുന്നത് ഈ ഒരു തോട്ടിലായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് ആശ്രയിച്ചിരുന്ന ഒരു തോടാണ് ഈ കാണുന്നത്. സാധാരണ തോട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ വെള്ളമെല്ലാം നല്ലതായിട്ട് കലങ്ങി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഈ ഒരു തോട്ടിൽ ഒരല്പം പോലും വെള്ളം കലങ്ങി കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. നല്ല തെളിഞ്ഞ തെളിനീര് പോലെയുള്ള വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് മീനുകളും ഉണ്ട് ഈ ഒരു തോട്ടിൽ. പിന്നെ പാറക്കല്ലുകളിൽ തട്ടി തട്ടി വെള്ളം പോകുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഒരുപാട് കല്ലുകൾ ഈ തോട്ടിൽ കിടപ്പുണ്ട്. ഒത്തിരി പാറക്കല്ലുകളുണ്ട്. മൊത്തത്തിൽ നല്ലൊരു രസമാണ്. നിങ്ങൾക്കും ഈ ഒരു തോട് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. കാടിൻ്റെ നടുവിലൂടെയാണ് ഈ ഒരു തോട് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ വല്ല മൃഗങ്ങളും ഒക്കെ ചാടി വരുമെന്ന് പേടിച്ചിട്ടാവും ആരും ഒറ്റയ്ക്കൊന്നും ഈ വഴി വരാറില്ല. എന്തായാലും ഈ തോട്ടിലൂടെ കുറേ ദൂരം നടന്നു പോകുവാണെങ്കിൽ കാണാൻ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. ഇവിടെയൊക്കെ നിന്ന് എടുത്ത വീഡിയോ ആണിത്. അതുകൊണ്ട് ഇത്രയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ തോടിൻ്റെ തൊട്ടടുത്തായിട്ട് വീടുകളില്ലെങ്കിലും ഒരല്പം മാറി വീടുകളൊക്കെ കാണാം. അടുത്തടുത്ത വീടുകളൊക്കെ ഉണ്ട്. എന്തായാലും എനിക്ക് ഈ തോട് ഒരുപാട് ഇഷ്ടമായി. നല്ല ഭംഗിയാണ്. നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തായാലും ഇത്രയും വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സപ്പോർട്ട് ഉണ്ടാവണം. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.